അവനെ മഹത്വപ്പെടുത്തുവാൻ ഒരു സാവകാശം ലഭിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഇത് എൻ്റെ പിതാവ് പൗലോസ് തുടിയൻ ഏറ്റവും അവസാനം എഴുതിയ പാട്ടാണ്. അതായത് 2004 ഡിസംബറിൽ അദ്ദേഹത്തിന് കാലിനൊരു ചെറിയ മുറിവുണ്ട്. അപ്പോൾ ഡയബറ്റിക് ആയതുകൊണ്ട് ആ കാല് പഴുക്കാൻ തുടങ്ങിയപ്പോൾ അത് മുറിച്ച് കളയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് മുറിക്കണം, അല്ലാതെ വേറെ നിവൃത്തിയില്ല. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു ഈ കാല് മുറിക്കണ്ട, എല്ലാവരും പറഞ്ഞു മുറിക്കണം, മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ചെയ്യാം. അപ്പോൾ ഈ അവസ്ഥയിൽ എനിക്ക് ജീവിച്ചാൽ മതി, മരിക്കുകയാണെങ്കിൽ മരിക്കാം, കുഴപ്പമില്ല എന്നുള്ളൊരു കാര്യമാണ് ഡോക്ടറോടും എല്ലാവരോടും പറഞ്ഞത്. അത് വേദന കൂടി നല്ലൊരു വേദനയാണ്. കാലിൻ്റെ പഴുപ്പൊക്കെ കയറി കഴിഞ്ഞപ്പോൾ ഭയങ്കര സഹിക്കാൻ പറ്റാത്ത വേദനയുള്ളപ്പോൾ ആ വേദനയുടെ സമയത്ത് ദൈവത്തിൻ്റെ ആശ്രയം അനുഭവിച്ചതുകൊണ്ട്, ആ സാന്നിധ്യം അനുഭവിച്ചപ്പോൾ എഴുതിയൊരു വരിയാണ്. അതിനകത്ത് രോഗത്തിലും അതിവേദനയിലും നിൻ സാന്നിധ്യം എനിക്കെന്തോ ഒരു ആശ്വാസമേ, രോഗികളെ തൊട്ട നിൻ കരങ്ങൾ എന്നെ താലോലിച്ചാനന്ദം നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് എഴുതിയ പാട്ടാണ് ഈ പാട്ട്. ഏറ്റവും അവസാനമായി എഴുതിയ 2005 മെയ് മാസത്തിലാണ് എഴുതിയത്. മെയ് മാസം 15-ാം തീയതിയാണ് അച്ഛൻ മരിക്കുന്നത്. അതിന് തൊട്ട് മുമ്പാണ് ഈ വരികൾ എഴുതിയത്. ബാക്കിയുള്ള വരികളും അതോടൊപ്പം തന്നെയാണ് എഴുതിയത്. ആ പാട്ടിൻ്റെ ആരംഭം ഇങ്ങനെയാണ്: എൻ്റെ കർത്താവുമൻ ദൈവവുമേ നിന്നിൽ ആശ്രയിക്കുന്നു ഞാൻ ഇന്നും എന്നും. അപ്പച്ചൻ്റെ ജീവിതം ജനിച്ചപ്പോൾ മരിച്ചവനായിട്ടായിരുന്നു. അതിനുശേഷം തൻ്റെ വല്യമ്മച്ചിയാണ് കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്ത്. പ്രാർത്ഥിച്ചപ്പോൾ ആണ് ജീവൻ ലഭിച്ചത്. അപ്പോൾ അന്ന് മുതൽ മരണം വരെ കർത്താവിൽ ആശ്രയിക്കും, കർത്താവിൻ്റെ കരങ്ങളിലുമായിരുന്നു അപ്പച്ചൻ ജീവിച്ചത്. അപ്പോൾ ഇന്നലെയൊക്കെ പറഞ്ഞ് മത്സരന്മാരൊക്കെ പറഞ്ഞ് മദ്രാസ് SBIയിൽ പഠിക്കാനും ആ നിലയിൽ അവർക്കൊക്കെയും ഒരു ആശ്വാസവും പ്രചോദനവും ഒക്കെ ആയിത്തീരുവാൻ ഇടയായത് കർത്താവിൻ്റെ കൃപ ഒന്ന് മാത്രമാണ്. അപ്പോൾ ആ ആശയം ഉൾക്കൊള്ളുന്ന ഗാനമാണ് ഷിബു ഇപ്പോൾ നമ്മോട് ആരംഭിക്കുന്നത്.
എനിക്കെന്തോരാശ്വാസമേ. രോഗികളെ തൊട്ട നിൻ കരങ്ങൾ എന്നെ താലോലിച്ചാനന്ദം നൽകിയിടട്ടെ. രോഗികളെ തൊട്ട നിൻ കരങ്ങൾ എന്നെ താലോലിച്ചാനന്ദം നൽകിയിടട്ടെ. എൻ്റെ കർത്താവുമെൻ ദൈവവുമേ, നിന്നിലാശ്രയിക്കുന്നു ഞാനിന്നുമെന്നും. കർത്താവുമെൻ ദൈവവുമേ, നിന്നിലാശ്രയിക്കുന്നു ഞാനിന്നുമെന്നും.